അപ്പൊ അങ്ങനെ മഴ വന്നു, മഴ പെയ്തു. മഴ പെയ്യുമ്പോൾ നമുക്ക് എല്ലാം ഉള്ള പ്രശ്നമാണ് റോഡിന്റെ അവസ്ഥ എന്താകുന്നു. തികച്ചും എല്ലാവരും കരുതിയോട്ട് തന്നെ റോഡ് മൊത്തം പൊളിയാൻ തുടങ്ങി. അത് ഏറ്റവും വലിയ ഒരു തമാശകരമായ ന്യൂസ് കണ്ടത് കണ്ണൂരിലാണ്. കണ്ണൂരിലെ ഒരു കോർപ്പറേഷൻ പണിഞ്ഞ റോഡ് 2 മാസം ആയതേ ഉള്ളേ. 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ലോറി വന്ന് റോഡിൽ താന്നങ്ങിരുന്നു. അതെന്ന് പറഞ്ഞാൽ റോഡിന്റെ നടുക്ക് ആയിട്ട് ഒരു ഗർത്തം ഉണ്ടായി. അതിലോട്ട് ഈ ലോറി താന്നിരുന്നു. സംഭവം മറ്റൊന്നുമല്ല, ഈ കണ്ണൂർ കോർപ്പറേഷൻ പണിഞ്ഞ റോഡാണ്. 2 മാസം ആയതേ ഉള്ളൂ റോഡ് പണിഞ്ഞിട്ട്. അപ്പൊ ഈ റോഡ് പണിഞ്ഞപ്പം ഈ ഡ്രെയിനേജിന് വേണ്ടി റോഡിന്റെ ഇടയ്ക്കൂടെ ഒരു ഓടയായിട്ട് മണ്ണെടുത്തിട്ട് പൈപ്പ് ലൈൻ ഇട്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മണ്ണിട്ട് നികത്തിയ ശേഷം ടാർ ചെയ്താണ് റോഡ്. അപ്പം അഴിമതിയാണോ ഇനി പണിയുടെ മോശാവസ്ഥയാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തൊക്കെയായാലും അവിടെ താഴാൻ തുടങ്ങി. ഇതിപ്പം ഒരു 100 മീറ്ററോ ഒന്നുമല്ല, ആ റോഡ് പണിഞ്ഞ മൊത്തം കിലോമീറ്ററുകളോളം ഈ സംഭവം ഇടയ്ക്കൂടെ പൊട്ടി തുടങ്ങാൻ തുടങ്ങി. ഗർത്തമാകാൻ, ചെറിയ ചെറിയ കുഴികളാകാൻ തുടങ്ങി. കുഴിയെന്ന് വെച്ചാൽ ഈ റോഡ് താന്നു പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം 2 മാസമായി ആലോചിച്ച് നോക്കിയേ. പുതിയ റോഡ്, നമുക്കറിയാം ഒരു റോഡ് പണിയണമെങ്കിൽ എത്ര നാൾ എടുക്കുമെന്ന്. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ റോഡായാലും ഈ സാങ്ഷൻ വന്ന് ടെൻഡർ വിളിച്ച് അത് കഴിഞ്ഞ് കോൺട്രാക്ടർ വന്ന് പിന്നെ ടാറ് വന്ന് മെറ്റൽ വന്ന് പണിക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ കുറഞ്ഞത് 1 വർഷമെങ്കിലും എടുക്കും നമ്മുടെ നാട്ടിലൊക്കെ റോഡ് പണിഞ്ഞ് കഴിയാൻ വേണ്ടി. അപ്പോൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്ത്, അത്രയും നാളും നാട്ടുകാര് ബുദ്ധിമുട്ടി യാത്ര ചെയ്ത്, ആ വഴി കൂടെ യാത്ര ചെയ്തിട്ട് അവസാനം റോഡ് പണി കഴിഞ്ഞപ്പോൾ സമാധാനമായി. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയി കാണും. റോഡ് പണിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാവും, ഓഫ് കോഴ്സ് ഹാപ്പി ആവും എല്ലാവരും. പക്ഷെ 2 മാസം കൊണ്ട് റോഡ് പണിഞ്ഞാൽ പിന്നെ എന്താണ് ഗുണം? അപ്പൊ ഈ അഴിമതിയെല്ലാം എന്താണ് പറയാനുള്ളത് ഇനി? ഇങ്ങനൊക്കെ ഒരു മഴ പെയ്താൽ, പണ്ടേ നമുക്ക് അറിയാവുന്നതാണ് മഴ പെയ്താൽ റോഡ് പൊളിയുമെന്ന് പണ്ടേ അറിയാം. പക്ഷെ ആ പൊളിയാത്ത റോഡുകളുണ്ട്, നല്ല വൃത്തിയായിട്ട് റോഡുകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ കോൺട്രാക്ടർമാർ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. കാരണം അതിന്റെ ബില്ലൊന്നും സാങ്ഷൻ ആയിട്ടില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ പറയുന്ന ഇപ്പം NH47 റോഡ് നോക്കിയാൽ മതി. ഇപ്പം ഈ റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പലയിടത്തും ഇതുപോലെ റോഡ് അറ്റകുറ്റപ്പണി ചെയ്തായിരുന്നു. ഇന്നലത്തെ മഴയിൽ, ഇന്നലെ നമ്മുടെ ഈ കൊല്ലം, ആലപ്പുഴ റീജിയനൊക്കെ നല്ല മഴയായിരുന്നു. രാവിലെ റോഡിൽ ഇറങ്ങിയപ്പം മൊത്തം കുഴിയായി. ആലോചിച്ച് നോക്കിയേ. അപ്പം ഈ പറയുന്ന കണ്ണൂർ റോഡിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ ഒരു ഡ്രെയിനേജ് പണിയ ശേഷം ആവശ്യത്തിനുള്ള മണ്ണിട്ട് കാണത്തില്ല. അപ്പൊ എന്തുകൊണ്ടാണ് മണ്ണിടാഞ്ഞതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തൊക്കെയാലും അഴിമതിയാണോ അതോ ഇതിനകത്തെ എന്തെങ്കിലും വർക്കിന്റെ പോരായ്മയാണോന്ന് പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും ഇതുകൊണ്ട് നാട്ടുകാർക്ക് ദോഷമേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ആ റോഡ് മൊത്തം കിലോമീറ്ററോളം ഈ റോഡിന്റെ അവസ്ഥ ഇനി അങ്ങനെ ആയിരിക്കും. ഇനി അത് പണിയാനും പോകുന്നില്ല. കാരണം ഓൾറെഡി ടെൻഡർ വന്ന് റോഡ് പണിഞ്ഞ് സാങ്ഷനായ റോഡ് പണിഞ്ഞ ശേഷം ഇനിയും ഉടനെ ടാർ ചെയ്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എത്ര അഴിമതിയാണ് നടക്കുന്നത് ആലോചിച്ച് നോക്ക്. നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു കറണ്ട് ഭരണത്തിലാണ് ഇത്രയൊക്കെ അഴിമതി എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ക്യാമറ വന്ന്, പിന്നെ കേനറ്റ്, കേരള്, മറ്റേത് മറിച്ചത് എന്ന് വേണ്ട സകലമാന പരിപാടിക്കകത്തും അഴിമതിയാണ്. എന്ത് ചെയ്താലും അവസാനം വന്ന് ഓരോരോ കേസ് വരുമ്പോൾ അത് അഴിമതിയാവും. ഇന്നാൾ ഇത്ര വെട്ടിച്ചു, മറ്റേത് മറിച്ചത്. ഓൾറെഡി നമുക്കറിയാലോ, ക്യാമറയുടെ വിശേഷം നമുക്കറിയാം. എത്രമാത്രമാണ് അതിനകത്തെ കൈയിട്ട് വാരിയെന്ന് നമുക്ക് എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അപ്പം നമ്മളെ കറന്റ്ലി റോഡിന്റെ ഒക്കെ മിനിസ്റ്റർ എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസ് ആണ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകനാണ്. അപ്പം ഇതിപ്പോ റോഡ് പണിഞ്ഞത് അദ്ദേഹം അല്ല, ഓക്കെ. പക്ഷെ കോർപ്പറേഷൻ ആണ്, കണ്ണൂർ കോർപ്പറേഷൻ ആണ്. അവർക്കാണ് ചോദ്യം വരാൻ പോകുന്നത്. ഈ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഇടപെടുന്ന വ്യക്തിയാണ്. റോഡ് പണിയിലും ടൂറിസം ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കണ്ടതിൽ വെച്ച്. സോ അദ്ദേഹം ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ എന്നാലും ഇത് അങ്ങനെ കഷ്ടമാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഇത്രയൊക്കെ ഡെവലപ്മെന്റ് വന്നിട്ടും ഇത്രയൊക്കെ ടെക്നോളജി യൂസ് ചെയ്തിട്ടും ഇതിനൊരു മാറ്റവും ഇല്ല. ഈ റോഡ് പണിക്കകത്ത് നമുക്ക് പണ്ടേ അറിയാം ഏറ്റവും കൂടുതൽ കൈയിട്ട് വരാൻ പറ്റുന്ന റോഡ് പണിയാണ്. റോഡ് പണിക്ക് അത് കൈയിട്ട് വരും. അതിപ്പം അറിയാത്ത ഒരു പരസ്യമായ രഹസ്യം, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നേരം ഇവരുടെ അവസ്ഥയൊക്കെ എന്തുവാണ്? ഒരു മഴ പെയ്താൽ തീരുന്ന പരിപാടിയാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ. തികച്ചും ലജ്ജിച്ചു പോകും. കേരളമൊക്കെ ഇത്രയും ഡെവലപ്മെന്റ് ആയി, ഇത്രയും ലിറ്ററസി ഉള്ള ഒരുപാട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ സർക്കാരിന്റെ അല്ലെങ്കിൽ ഓരോ സെക്ഷന്റെയും പിടിപ്പുകേടാന്ന് വേണമെങ്കിൽ പറയാൻ പറ്റത്തുള്ളൂ ഇതിനൊക്കെ. അല്ല എന്ത് പറയണം? ഇതിപ്പോ റോഡ് പണിഞ്ഞാലും പണിഞ്ഞില്ലേലും ഞാൻ ഒന്നുകൂടി പറയാം, റോഡ് പണിഞ്ഞാലും പണിഞ്ഞില്ലേലും എല്ലാം അനുഭവിക്കുന്നത് നമ്മൾ ജനങ്ങളാണ്. റോഡ് പണിയുന്നിടം വരെ പൊളിഞ്ഞ റോഡിൽ നമ്മൾ യാത്ര ചെയ്യുന്നു. റോഡ് പണിഞ്ഞു കഴിഞ്ഞാലോ ഒരു മഴയാകുമ്പോൾ പിന്നെയും പഴയ കൂട്ട് ഇളകി പോകുന്നു. അവസാനം പിന്നെ അടുത്ത ടെൻഡർ വരുന്നവരെ നമ്മൾ ആ പഞ്ഞ റോഡിൽ ഓടിച്ചുകൊണ്ടിരിക്കണം. ഓൾറെഡി ടാക്സും കൊടുത്ത്
GST മറ്റ് സെസ് മറിച്ചത് എന്തൊക്കെയാണോ കൊടുക്കുന്നത് അതെല്ലാം കൊടുത്ത ശേഷം നമ്മൾ റോഡിൽ ഇറങ്ങുമ്പോൾ പിന്നെയും ഉദാഹവ. അപ്പൊ ഇനി അറിയാം, ഇനി അങ്ങോട്ട് മഴ കൂടിക്കൊണ്ടിരിക്കുവാണ്. ഇനി എവിടൊക്കെ റോഡ് പൊളിയും എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. പുതിയ പുതിയ റോഡൊക്കെ ഇപ്പം പണിഞ്ഞു വരുന്നുണ്ട്. അതിന്റെ കാര്യമൊക്കെ എന്തുവാന്ന് അറിയത്തില്ല. എന്നാലും കണ്ടറിയാം. ശരിയെന്നാ.